നമ്മളിവിടെ ഒരു റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പോകണം. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് പേര് അൽഗോരിതംസ്, അങ്ങനെ മൂവ്മെൻറ്റ്സ്, അങ്ങനെ സോൾവ് ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞിരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മോഹൻലാലുണ്ടല്ലോ, ആൾ തന്മാത്രയിൽ ഒരു കഥയിലൂടെ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ ഓർമ്മ നിർത്താം, അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന പോലെ ഇതൊരു 3x3 റുബിക്സ് ക്യൂബാണ്. 6 ഫേസസ് ഉണ്ട്. ഈ 6 ഫേസസിൻ്റെ സെൻറ്റർ പോയിൻ്റ് എപ്പോഴും മൂവ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യം ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നു, അപ്പുറം സെക്കൻഡ് ലെയർ, തേർഡ് ലെയർ, അങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ബ്ലാക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഈ ടോപ്പ് ലെയർ മൊത്തം ബ്ലാക്ക് ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ആദ്യം ഈ ലെയർ സോൾവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ക്രോസ് ഉണ്ടാക്കുന്നു, പിന്നെ ഒരു കോർണർ ഉണ്ടാക്കുന്നു. ഇതിൽ ഒരു 7 to 6 സ്റ്റെപ്സ് ആണ് തോന്നുന്നു മൊത്തമായിട്ട് വരുന്നത്. അതിൽ 2 സ്റ്റെപ്പ് അത് മാത്രമാണ് കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിട്ടുള്ളത്. വേറെ ഒക്കെ വളരെ സിമ്പിളാണ്. ഫസ്റ്റ് പറയുന്ന ഈ സ്റ്റെപ്പ് അതൊരു ബുദ്ധിമുട്ടിൻ്റെ ഗണത്തിൽ പെടുന്ന സ്റ്റെപ്പാണ്. ഓക്കെ, ലെറ്റ് സ്റ്റാർട്ട്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സോൾവ് ചെയ്യാൻ പോകുന്നത് ക്രോസ് ആണെന്ന് പറഞ്ഞല്ലോ. ഫസ്റ്റ് നമ്മൾ ഇത് സെലക്ട് ചെയ്തു, ഈ പീസിൽ നമുക്കറിയാം ബ്ലാക്ക്, റെഡ്. ആ പീസ് എവിടെ ഇരിക്കണമെന്ന് നമുക്ക് ആദ്യം അറിയണം. ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ബോട്ടം ലെയറിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, അതൊരു മാച്ചിങ് പ്രോപ്പർട്ടി പോലെ ഇത് നമ്മൾ ബോട്ടം ലെയറിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ഇപ്പോൾ ഒരു കല്യാണ ആലോചനയിൽ ബോട്ടം ലെയറിൽ ഈ പീസ് ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. ഏത് പീസാണോ സോൾവ് ചെയ്യേണ്ടത് അതിൻ്റെ അടിയാണ് നമുക്ക് ഇതിനെ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഈ ബോട്ടം ലെയറിലേക്ക് എത്തി, ഇതിൻ്റെ അടിയിലേക്ക് എത്തിയപ്പോൾ മാച്ച് ആവുന്നില്ല, മാരേജ് പ്രൊപ്പോസൽ മാച്ച് ആവുന്നില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ജാതകത്തിലാണ് പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ജോത്സ്യനെ കാണാൻ പോണ വഴി എന്ന് പറയുന്നത് റൈറ്റിലേക്ക് തിരിക്കുക, മാപ്പോട്ട് തിരിക്കുക. അപ്പോൾ മാച്ചായി. ഇനി ഈ പീസ് നമുക്ക് ഇവിടെ വരുത്തണം. ഈ പീസ് ഇവിടെ വരുത്താൻ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി അടുത്ത 3 നമുക്ക് സോൾവ് ചെയ്യണം. ഇവിടെ ബ്ലാക്കും ഓറഞ്ചും ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ ഇതല്ല, ബ്ലാക്കും ബ്ലൂ ആണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പീസ് സോൾവ് ചെയ്യാം. ഓക്കെ, ഇത് ഇവിടെയാണ് വരേണ്ടത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ആദ്യം ബോട്ടം ലെയറിലേക്ക് കൊണ്ടുവന്ന ശേഷം ഇത് മാച്ചാവുണ്ടോ നോക്കി. ഓക്കെ, ലക്കിലി ഇത് മാച്ചാണ്. അപ്പോൾ ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടു. ഇതിന് ജോൾസിനെ കാണാൻ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, സെക്കൻഡ് വൺ ബ്ലാക്ക് ആൻഡ് ഗ്രീൻ. ഓക്കെ, ബ്ലാക്ക് ആൻഡ് ഗ്രീൻ ഇവിടെ എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇതിനെ ബോട്ടം ലെയറിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ബോട്ടം ലെയറിലേക്ക് കൊണ്ടുവന്നപ്പോൾ മിസ്മാച്ച് ആകുമ്പോൾ ജോൾസിൻ്റെ അടുത്തേക്ക് പോകണം. ജോൾസിൻ്റെ വീട്ടിലുള്ള വഴി റൈറ്റിലേക്ക് തിരിക്കുക, മാപ്പോട്ട് പോവുക. ഓക്കെ, മാച്ചായി, തിരിച്ച് ഇവിടെ ഇട്ടു. ഓക്കെ, അടുത്തത്. അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ ഇത് ഡിസ്മാച്ചായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം, തിരിച്ചിടാം. ഓക്കെ, ലാസ്റ്റ് പീസ്. ഓക്കെ, ബ്ലാക്ക് ആൻഡ് ബ്ലൂ അതാ ഇവിടെ കിടക്കുന്നുണ്ട്. ബോട്ടം ലെയറിലാണെങ്കിൽ ബോട്ടം ലെയറിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സോൾവ് ചെയ്യേണ്ട പീസിൻ്റെ അടിക്ക് നമ്മളിട്ടു. ഓക്കെ, ഇത് മിസ്മാച്ചാണ്. ജോൾസിനെ കാണാൻ പോയി, റൈറ്റിലേക്ക് പോയി, മാപ്പോട്ട് പോയി, ജോൾസിൻ്റെ വീട് എത്തി, കണ്ട ശേഷം മാച്ചായി തിരിച്ച് ഇട്ടു നമ്മൾ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പീസ് നമ്മൾ സോൾവ് ചെയ്തൊന്ന് മിസ്മാച്ച് ആയിട്ട് അതൊന്ന് തിരിച്ചിടാം. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു ക്രോസ് കിട്ടി. ഓക്കെ, ഇതാണ് കുറച്ച് ടഫ് ഉള്ളത്. ഇനിയുള്ളതെല്ലാം വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ 4 കോർണേഴ്സാണ് സോൾവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് കോർണർ, ഈ കോർണർ എടുത്തോളൂ. ഇവിടെ ബ്ലാക്ക്, ബ്ലൂ, ഓറഞ്ച്. ഓക്കെ, അതെവിടെയാണ് ആദ്യം കണ്ടുപിടിക്കണം. ബ്ലാക്ക്, ബ്ലൂ, ഓറഞ്ച്. ഓക്കെ, ഇതിപ്പോൾ ബോട്ടത്തിലാണ് കിടക്കുന്നത്, ബോട്ടം ലെയറിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ മറ്റേ ചെയ്ത പോലെ ഇതിൻ്റെ അടിക്ക് കൊണ്ടുവരാം. ഓക്കെ, കൊണ്ടുവന്നു. നമ്മൾ സെലക്ട് ചെയ്ത കളറ് ബ്ലാക്കാണ്. ഓക്കെ, ഇതാണ് ഇപ്പോൾ ഇതൊരു ടേബിളായി കൺസിഡർ ചെയ്യാം. ടേബിളിൻ്റെ ഒരു കോർണറിൽ നമ്മുടെ ടീ കപ്പ് ഇരിക്കുകയാണ്. ടീ കപ്പ് ടേബിളിൽ നിന്ന് വീഴാൻ പോകണം. അപ്പോൾ ടേബിളിൽ നിന്ന് വീഴാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ടീ കപ്പ് എടുത്ത് മാറ്റി വെച്ചു. ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്ന് നമ്മുടെ ട്രേ കൊണ്ടുവന്നു. ട്രേയിൽ കപ്പ് വെച്ചു. ഓക്കെ, സേഫായി കപ്പ് തിരിച്ചു പോയി. അപ്പോൾ നമ്മുടെ ഈ ഒരു പീസ് സോൾവ് ആയി. ഓക്കെ, ഇനി നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ബ്ലാക്ക്, ഓറഞ്ച്, ഗ്രീൻ. ഓക്കെ, അതിവിടെ കിടക്കുന്നുണ്ട്, ബ്ലാക്ക്, ഓറഞ്ച്, ഗ്രീൻ. ഓക്കെ, ഇത് അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഇത് വന്നേക്കുന്നത് ഏറ്റവും അടിയിലാണ്. അതായത് ഈ ടേബിളിനെ ഫേസ് ചെയ്യണില്ലേ കപ്പ്. ഓക്കെ,
നമുക്കപ്പോൾ ഇതിനെ ഒന്ന് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് ടേൺ ചെയ്ത് ഓക്കെ ആക്കി വെച്ചു. ഓക്കെ, ഇതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവന്നു നമ്മൾ. ഓക്കെ, ഇപ്പോൾ ഇത് വരുന്നത് ഇതാണ് നമ്മുടെ ടേബിൾ. ഓക്കെ, അപ്പോൾ ടേബിളിൻ്റെ കോർണറിലാണ്, ഇവിടെയാണ് കപ്പ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടാണ് കപ്പ് വീഴാൻ പോകുന്നത്, എഡ്ജിലായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ടേബിളിൽ നിന്ന് കപ്പിനെ മാറ്റി വെച്ചു. കഴിഞ്ഞ സ്റ്റെപ്പിലെ പോലെ ട്രേ കൊണ്ടുവന്നു, ട്രയലിലേക്ക് കപ്പ് വെച്ചു, തിരിച്ചു കൊണ്ടുപോയി. ഓക്കെ, ഈ കോർണറും സേഫായി. ഇനി നമുക്കുള്ളത് 2 കോർണറാണ്. ഓക്കെ, ഇത് സ്വാപ്പായി കിടക്കുകയാണ്. ഇവിടെയുള്ളത് ഇവിടെ വരണം, ഇവിടെയുള്ളത് ഇവിടെ വരണം. ഇത് നമ്മൾ ഇതിനെ വേറൊരു ഇത് വെച്ച് നിറയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് കിട്ടും. ഓക്കെ, ഇതൊരു കപ്പായി കൺസിഡർ ചെയ്യുക. ബ്ലാക്ക് ആണെന്ന് സങ്കല്പിക്കുക. കപ്പ് വീഴാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിനെ മാറ്റി വെച്ചു. ട്രേ കൊണ്ടുവന്നു, ട്രേയിലേക്ക് നമ്മുടെ കപ്പ് വെച്ചു, ട്രേ തിരിച്ചു പോയി. ഓക്കെ, അപ്പോൾ അവിടെയുള്ളത് പുറത്തേക്ക് ചാടി, നമുക്ക് ഈ പീസ് തിരിച്ച് കിട്ടി. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഇവിടെയാണ് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ കപ്പ് ഇതാണ്, ടേബിൾ ഇതാണ്, കപ്പ് കോർണറിലിരിക്കുന്നു, മാറ്റി വെച്ചു, തിരിച്ചു കൊണ്ടുവന്നു, കപ്പ് വെച്ച ശേഷം ട്രേ കിച്ചണിൽ പോയി. അപ്പോൾ അത് സോൾവ് ആയി കിട്ടി. നെക്സ്റ്റ് വൺ ഇത് അതേപോലെ തന്നെ കപ്പ് ടേബിളിൻ്റെ കോർണർ എഡ്ജിലാണ്. അപ്പോൾ തിരിച്ചു വെച്ചു, ട്രേ കൊണ്ടുവന്നു, ട്രേയിൽ വെച്ചു, തിരിച്ചു പോയി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മുടെ സോൾവ് ആയിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ സെക്കൻഡ് ലെയറിലേക്ക് കിടക്കാം. സെക്കൻഡ് ലെയർ എന്ന് പറയുന്നത് 4 പീസാണുള്ളത്. 1 2 3 4. ഓക്കെ, ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ബ്ലൂ ആൻഡ് റെഡ്. ഓക്കെ, ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എഡ്ജാണ് നമ്മൾ സോൾവ് ചെയ്യണത്. അപ്പോൾ ഈ കോർണർ നമുക്ക് നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ മാച്ച് ചെയ്യിപ്പിക്കുക. ഇത് മാച്ചല്ല, അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇത് മാച്ചാണ്. ഓക്കെ, മാച്ച് ആയതിനു ശേഷം ഈ കോർണറിലാണല്ലോ ഈ പീസ് ഇരിക്കുന്നത്, ഒരേ ഒരു റൊട്ടേഷനിൽ നമുക്കിത് കാണാനാകും. ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ചെന്ന് വിചാരിക്കുക, ഇത് നമുക്ക് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ റൈറ്റിലേക്ക് തിരിച്ചു നമ്മൾ. അപ്പോൾ അത് ഡിസപ്പിയറായി. ഈ ഭാഗത്തുനിന്ന് നമ്മൾ ലെയർ ഇറക്കി തിരിച്ച് മാച്ച് ചെയ്യിപ്പിച്ചു, ഈ ലെയർ തിരിച്ചു കൊണ്ടുവച്ചു. അപ്പോൾ നമ്മളൊരു കപ്പ് ഒരു ടേബിളിൽ ഇരിക്കണ്ടോ, അത് സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ കോർണർ ഫില്ല് ചെയ്തുള്ളൂ. അതുപോലെ നമ്മൾ വീണ്ടും ടേബിളിൽ നിന്ന് കിച്ചണിൽ നിന്ന് ട്രേ ഇറക്കി കപ്പ് വെച്ച് തിരിച്ചു കൊണ്ടുപോകുക. അപ്പോൾ നമ്മുടെ ഇതും ശരിയായിരിക്കുന്നുണ്ടോ, ഈ ഒരു എഡ്ജും ശരിയായിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇത് ഓറഞ്ച് ആൻഡ് ബ്ലൂ ഇവിടെ മാച്ച് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു ഇതിൽ നമുക്ക് ഇതിനെ ഡിസപ്പിയർ ചെയ്യണം. ഡിസപ്പിയർ ചെയ്തു. അപ്പോൾ ഇവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. അതിനുശേഷം തിരിച്ചു കൊണ്ടുവച്ചു. ഇത് നമ്മൾ റിട്ടേൺ പോയി. അപ്പോൾ ഇതാ ഇത് കപ്പ് കിടക്കുന്നു ടേബിളിൻ്റെ ഒരു എഡ്ജിൽ. കപ്പിനെ നമ്മൾ മാറ്റി വെച്ചു, കിച്ചണിൽ നിന്ന് ട്രേ വന്നു, ട്രേയിൽ കപ്പിന് വെച്ചു, തിരിച്ചു കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് ശരിയായി, ഈ എഡ്ജ് ശരിയായിരിക്കുന്നു. ഇനി 2 എഡ്ജാണ് ശരിയാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി ഈ എഡ്ജ് ഗ്രീൻ നമ്മൾ മാച്ച് ചെയ്തു. ഇപ്പോൾ ഇവിടെയാണ് മാച്ച് ആയിരിക്കുന്നത്. ഒരേ റൊട്ടേഷനിൽ ഇതിനെ ഡിസപ്പിയർ ആണ്. ഇങ്ങോട്ടാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്താൽ നമുക്ക് ഇതിനെ വിസിബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്തു. ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്ത ശേഷം ഈ ലെയറാണ് തിരിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് ഈ ലെയറാണ് കൊണ്ടുവന്നത്. ഓക്കെ, ഇതിൽ ഡിസപ്പിയർ ചെയ്തു, ഈ ലെയർ കൊണ്ടുവന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോഴൊരു കപ്പ് പുറത്തിരിക്കുന്നുണ്ടോ ഇവിടുത്തെ പീസ്, അതിനെ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്യാം. മാറ്റി വെച്ചു, ട്രേ വന്നു, ട്രേയിൽ വെച്ചു, കിച്ചണിൽ പോയി. ഓക്കെ, അപ്പോൾ ഇതും സോൾവ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇത് ഈ പൊസിഷനിലാണ് ഇരിക്കുന്നത്, പക്ഷേ കറക്റ്റ് പൊസിഷനല്ല. അതായത് കളേഴ്സ് അങ്ങോട്ട് കൊണ്ട് മാറിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു കളർ ഫില്ല് ചെയ്യാൻ നമ്മളൊരു കോർണറിൽ ചെയ്തല്ലോ, അപ്പോൾ ഇത് പുറത്തേക്ക് വരും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ മാച്ചായ കളർ എന്ന് വിചാരിക്കുന്നു. ഇത് റൊട്ടേറ്റ് ചെയ്തു, ഡിസപ്പിയറായി. ഈ ഭാഗത്തുനിന്ന് നമ്മുടെ ലെയർ തിരിച്ചു, ഇത് തിരിച്ചു കൊണ്ടുവന്നു. ബ്ലാക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, ബ്ലാക്കിനെ മാറ്റി വെച്ചു, കിച്ചണിൽ നിന്ന് ട്രേ വന്നു, ട്രേയിൽ വെച്ചു, തിരിച്ചു പോയി. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മാച്ച് ചെയ്തതിന് ശേഷം റെഡും. ഓക്കെ, ഇത് നമ്മൾക്ക് നേരെ സെറ്റ് ചെയ്തു, ലെഫ്റ്റിലേക്ക് തിരിച്ചു. ഈ ലെയറാണ് തിരിക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഫസ്റ്റ് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിച്ചു, അപ്പോൾ അതിനെ റൈറ്റിലേക്ക് തിരിച്ചു. ഓക്കെ, ഈ ലെയറിനെ തിരിച്ച് നമ്മൾ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇരിക്കുന്ന ഒരു കപ്പ് വീണ്ടും നമ്മൾ കിച്ചൺ ട്രേ മെത്തേഡ് വെച്ച് സോൾവ് ചെയ്തു.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ആയി. ഇനി നമുക്ക് തേർഡ് ലെയറാണ് സോൾവ് ചെയ്യേണ്ടത്. തേർഡ് ലെയറാണ് അടുത്ത ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു കുറച്ച് ഡിഫിക്കൽട്ടുള്ള സ്റ്റെപ്പ് തന്നെ. ഓക്കെ, ഒന്ന് ഈ രണ്ട് ലെയർ സോൾവ് ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇവിടെ ഒരു എൽ കിട്ടും, ഓർ ഒരു ഐ കിട്ടും, അതും അല്ലെങ്കിൽ ഒരു ക്രോസ് കിട്ടും നമുക്കിവിടെ. ഓക്കെ, ഇപ്പോൾ നമുക്കിതിലൊരു എല്ലാണ് കിട്ടിയത്. ഒരു 80-90% നമുക്ക് എല്ലായിരിക്കും കിട്ടാം. ഈ എന്ന് പറയുന്നത് മനസ്സിലായല്ലോ, ക്യാപിറ്റൽ ഇംഗ്ലീഷ് ലെറ്റർ എൽ. ഓക്കെ, ഈ എല്ലുമ്പോൾ നമ്മൾ പിടിക്കുന്നു നെക്സ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, അതിനുശേഷം ഇതായിരുന്നു നമ്മുടെ ബേസ്. ഇവിടെ നിന്ന് നമ്മൾ തലയുള്ള ആളെ കൊണ്ടുവരുന്നു. തലയുള്ള ആൾ വന്നു, ഒരു കൊട്ടേഷനാണിത്. ഇനി തലയില്ലാത്ത ആൾ വന്നു. ഓക്കെ, തലയില്ലാത്ത ആൾ തലയുള്ള ആളുടെ തല വെട്ടി കൊട്ടേഷൻ കഴിഞ്ഞു, ആൾ തിരിച്ചുപോയി. സംഭവം ഇവരുടെ തല തിരിച്ച് കണ്ടുപിടിച്ചു, അവർക്കും സമാധാനം, അവരും പോയി. ഇപ്പോൾ നമുക്കൊരു ഐ കിട്ടി. ഓക്കെ, ഈ സ്റ്റെപ്പ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, തലയുള്ള ആൾ വന്നു, തലയില്ലാത്ത ആൾ വന്നു, തല വെട്ടിയ ശേഷം ഇവരുടെ ജോബ് കഴിഞ്ഞു, തിരിച്ചുപോയി, തല തിരിച്ചെടുത്തു, ഇവരും തിരിച്ചുപോയി. ഇപ്പോൾ ക്രോസ് കിട്ടി. ഓക്കെ, ഇതാണ് ഒരു സ്റ്റെപ്പ്. ഇനിയുള്ള സ്റ്റെപ്പാണ് കുറച്ചൊന്ന് ഡിഫിക്കൽട്ടായിട്ടുള്ള സ്റ്റെപ്പ്. ഓക്കെ, ഇപ്പോൾ ഈ ക്രോസ് കിടക്കുന്നത് കറക്റ്റ് പൊസിഷനിലല്ല. അതായത് ഇപ്പോൾ ഇവിടെ റെഡ് ഒരു ചില സമയത്ത് നമുക്ക് ഇത് ഓക്കെ ആയിട്ട് കിട്ടും. ഇതിൽ നമുക്കിപ്പോൾ വേണ്ട ഓക്കെയാണ്, ആ സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് ഓക്കെ. ചില സമയത്ത് നമുക്ക് ഇങ്ങനെ ആയിരിക്കും. അതായത് ഇപ്പോൾ ഉണ്ടോ, ഇത് രണ്ടും ഓക്കെയാണ്, ബട്ട് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള ഒരു എല്ല് കണ്ടുപിടിക്കുക. അതായത് ഇപ്പോൾ ഈ കേസിൽ റെഡും ബ്ലൂവും അത് രണ്ടും കറക്റ്റാണ്. അപ്പോൾ ഇതാണ് എല്ല് നമ്മുടെ. ഓക്കെ, ഈ എല്ലിൻ്റെ കാല് വെട്ടി, ഇതാണ് തല തിരിച്ച് വെട്ടിയ കാല് നമ്മൾ തിരിച്ചു കൊണ്ടുവച്ചു, വീണ്ടും തല വെട്ടി. ഓക്കെ, വീണ്ടും കാല് വെട്ടി. അപ്പോൾ നമുക്കിവിടെ ഒരു ബ്ലാക്ക് വന്ന് കിടക്കുന്നുള്ളൂ. ആ ബ്ലാക്ക് ഇവിടെയാണ് സോൾവ് ചെയ്ത് വെക്കേണ്ടത്. 2 വട്ടം റൊട്ടേറ്റ് ചെയ്യുക, ബ്ലാക്കിന് പൊസിഷൻ കറക്റ്റായി തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക, ഒരു കളറൊന്ന് സെയിം ആക്കുക, ബാക്കിയുള്ള 3 കളറും ഓട്ടോമാറ്റിക്കലി സെയിം ഓക്കെ ആയിരിക്കും. ഓക്കെ, ഇത് കഴിഞ്ഞു. ഇനി വളരെ സിമ്പിളാണ്. അടുത്ത് നമുക്ക് ഈ 4 കോർണറാണ് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഇതിപ്പോൾ വീണ്ടും ഒരു ലെക്ക് വന്നിരിക്കുകയാണ്. 4 കോർണറും അതാത് പൊസിഷനിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ വിരളമായിട്ടാണ് വരാറ്. ഓക്കെ, ഇങ്ങനെയാണ് സപ്പോസ് ഇപ്പോൾ വരാറ്. ഒരു 80-90% ഫുൾ സ്ക്രാമ്പിളായിട്ട് കിടക്കുക ഈ 4 കോർണറും. അപ്പോൾ ഇത് നോക്കും, ഈ പീസല്ല നമുക്ക് ഇവിടെ ഇരിക്കേണ്ടത്. യെല്ലോ, ബ്ലൂ, റെഡാണ് വേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു കോർണർ ഇപ്പോൾ കറക്റ്റായിട്ട് കിടക്കണോ നോക്കാം. ഓക്കെ, 4 കോർണറും കറക്റ്റ് അല്ല. ഇപ്പോൾ ഇതാണ് മോസ്റ്റ് ഓഫ് കേസിൽ വരാറ്. അപ്പോൾ നമ്മൾ ഈ കോർണർ എടുക്കുക. ഈ കോർണർ ഇപ്പോൾ ഓക്കെ ആണെന്ന് വിചാരിക്കുക, ഇത് കറക്റ്റ് പൊസിഷനാണ്, എല്ലാം കറക്റ്റാണ്. അങ്ങനെ ഒരു അസംഷൻ നമ്മൾ എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരാൾ. അദ്ദേഹം ട്രെയിൻ കയറാൻ നിൽക്കുകയാണ്. പ്ലാറ്റ്ഫോം ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പ്ലാറ്റ്ഫോം. ഇവിടെ നിന്ന് ഒരുപാട് ട്രെയിൻ കാത്തു നിന്നു. അപ്പോൾ ആൾ ട്രെയിൻ വരുന്നില്ല. അപ്പോൾ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോയ ആൾ. ഓക്കെ, എപ്പോഴും ഈ തേർഡ് ലെയർ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ഇത് ടോപ്പിൽ വരണം. അത് ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. ഇത് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം നിന്നിരുന്ന പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്നു. അപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് കണ്ടു ഈ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്നു. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ അതിൻ്റെ എൻജിൻ പോയി. അപ്പോൾ പഴയ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും അങ്ങോട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ എൻജിൻ തിരിച്ചു വന്ന് ഈ ട്രെയിൻ പോയി. അദ്ദേഹം അപ്പോൾ വീണ്ടും ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടുത്തെ എൻജിൻ വന്ന് ആ ട്രെയിൻ തിരിച്ചു പോയി. ഓക്കെ, അന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കണ്ണുപിടിക്കുക. അപ്പോൾ ഇത് നോക്കും, ഇത് കറക്റ്റ് പൊസിഷനിലാണ് കിടക്കുന്നത്. പക്ഷേ കളേഴ്സ് സ്ക്രാമ്പിളായിട്ട് കിടക്കുന്നത്. അതായത് ഇവിടെ ശരിക്കും വരേണ്ടത് യെല്ലോ, ഓറഞ്ച്, ഗ്രീൻ, അതാണ് ഇവിടെ വരേണ്ടത്. ഈ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ ഇതിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി അടുത്ത കൺസിഡർ ചെയ്യേണ്ട ഒരാൾ. ഇപ്പോൾ മുന്നേ നമ്മൾ 4 കോർണറും നോക്കിയപ്പോൾ ഒന്നും കറക്റ്റ് പൊസിഷനല്ല കിടക്കണ്ടായേ.
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു പീസ് നമ്മൾ ഓക്കെ ആണെന്നുള്ള അസംഷനിൽ സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു പീസ് കിട്ടി. വീണ്ടും അത് ചെയ്യുക. സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് പോയി ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്നു. തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ എൻജിൻ പോയി. അപ്പോൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്നു. അദ്ദേഹം ഇപ്പുറത്തേക്ക് ചാടിയപ്പോൾ ഇവിടുത്തെ എൻജിൻ വന്നു. ഈ ട്രെയിൻ തിരിച്ചു പോയി. അദ്ദേഹം വീണ്ടും ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. ഇതിൽ വീണ്ടും എൻജിൻ വന്നു, തിരിച്ചു പോയി. ഓക്കെ, അപ്പോൾ ഈ കോർണർ ശരിയായി, ഈ കോർണർ ശരിയായി, ഇതും ശരിയായി. പക്ഷേ ഇതിൻ്റെയും പൊസിഷൻ കറക്റ്റാണ്, കളർ കോമ്പിനേഷൻ കറക്റ്റല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതാണ് ലാസ്റ്റത്തെ സ്റ്റെപ്പ്. എല്ലാവരും തെറ്റിക്കുന്ന സ്റ്റെപ്പാണിത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഇതെടുത്തു. ഈ പീസാണ് നമുക്ക് ശരിയാക്കേണ്ടത്. ഇത് മാത്രം ഓർത്ത് വയ്ക്കുക. അടിയിലേക്ക് തിരിക്കുക, ഇടത്തോട്ട് തിരിക്കുക, മുകളിലേക്ക് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക. ഓക്കെ, ഇതാണ് ഒരു സ്റ്റെപ്പ്, ഒരു സൈക്കിൾ. ഇത് ഇവിടെ ഈ പീസ് സോൾവ് ആവണ വരെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടിയിലേക്ക് തിരിക്കുക, ഇടത്തോട്ട് തിരിക്കുക, മുകളിലേക്ക് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക. സോൾവ് ആയിട്ടില്ല, വീണ്ടും അടിയിലേക്ക് തിരിക്കുക, ഇടത്തോട്ട് തിരിക്കുക, മുകളിലേക്ക് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക. ഇല്ല, വീണ്ടും അടിയിലേക്ക് തിരിക്കുക, ഇടത്തോട്ട് തിരിക്കുക, മുകളിലേക്ക് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക. ഈ ലാസ്റ്റ് വലത്തോട്ടുള്ള ഈ റൊട്ടേഷൻ പലരും മറക്കാറുണ്ട്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇത് സോൾവ് ആയി. അപ്പോൾ ഇവിടുത്തെ സ്ക്രാമ്പിളായി എടുക്കുമ്പോൾ പേടിക്കേണ്ട. ഈ അടുത്ത കോർണർ ഏത് ഇതിലാണോ നമ്മൾ ഈ സൈക്കിൾ ചെയ്തത് അവിടേക്ക് കൊണ്ടുവരാം. ഓക്കെ, വീണ്ടും ഈ സൈക്കിൾ റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അടിയിലേക്ക് തിരിക്കുക, ഇടത്തോട്ട് തിരിക്കുക, മുകളിലേക്ക് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക. സോൾവ് ആയില്ല, വീണ്ടും അടിയിലേക്ക് തിരിക്കുക, ഇടത്തോട്ട് തിരിക്കുക, മുകളിലേക്ക് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ സോൾവ് ആയിരിക്കുകയാണ് 3x3 റുബിക്സ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓഫ് കോഴ്സ് യു ക്യാൻ പ്രസ് ഡിസ്ലൈക്ക്. ഓക്കെ, ഫ്യൂച്ചർ വീഡിയോസിന് വേണ്ടി ഹിറ്റ് ദി ബെൽ ഐക്കൺ. ആൻഡ് ദിസ് ഇസ് മീ സൈനിങ് ഓഫ്.